blessing today. ബ്ലെസ്സിങ് ടുഡേയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ എപ്പിസോഡുമായി ഞാൻ നിങ്ങളുടെ മുൻപിലിരിക്കുമ്പോൾ എനിക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം കഴിഞ്ഞ ചില മാസങ്ങളായിട്ടും വർഷങ്ങളായിട്ടും ഒക്കെ തുടർമാനമായി കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ് ഈ പ്രോഗ്രാമിൻ്റെ പ്രേക്ഷകരെന്നുള്ളത്. അത് ഓർക്കുമ്പോൾ വലിയ സന്തോഷവും അഭിമാനവും ഒക്കെ ഉണ്ട്. ഇന്നത്തെ ഈ എപ്പിസോഡ് നമുക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുന്ന നമ്മുടെ സാമ്പത്തിക സഹകാരികൾ എന്നുള്ളത് 3 പേർ കൂടി ചേർന്നിട്ടാണ്. നമ്മൾ ഒരുമിച്ച് ചേർന്ന് ഇപ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായി പോവുകയാണ്. കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയാലും കർത്താവെ, തിരുവനന്തപുരത്ത് നിന്ന് ഡോക്ടർ സി ജോർജ് വർഗീസിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരുടെ മകൾ അനിറ്റയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ദൈവമേ, അവരുടെ സെയിൽ, തിരുവനന്തപുരത്തുള്ള ആ സ്ഥലത്തിൻ്റെ സെയിൽ എത്രയും പെട്ടെന്ന് നടക്കുവാൻ വേണ്ടി, ഒരു പുതിയ ഭവനം ബാംഗ്ലൂരിൽ വാങ്ങുവാൻ വേണ്ടി അങ്ങ് കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. രണ്ടാമതായി കരുനാഗപ്പള്ളിയിൽ നിന്നുള്ള ബിന്ദു ബാബുവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ബിന്ദുവിനും അവരുടെ ഭർത്താവ് ബാബുവിനും കർത്താവെ എല്ലാ രോഗങ്ങളിൽ നിന്നും വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മൂന്നാമതായിട്ട് തമിഴ്നാട് നിന്ന് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരുടെ കർത്താവെ ഹെപ്പറ്റൈറ്റിസ് ബി പോസിറ്റീവിൽ നിന്ന് പൂർണ്ണ സൗഖ്യം അങ്ങ് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അപ്പോൾ തന്നെ കർത്താവെ എല്ലാവിധ രോഗത്തിലും അതുപോലെ കഷ്ടപ്പെടുന്നവർക്ക് കർത്താവെ വിടുതൽ അങ്ങ് കൊടുത്തു കഴിഞ്ഞതിനായി നന്ദി പറയുന്നു. കർത്താവെ, അങ്ങ് സൗഖ്യമാക്കിയതിനായി നന്ദി, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ഇന്നത്തെ ഈ എപ്പിസോഡിൻ്റെ പിറകിൽ പ്രവർത്തിച്ചതിന് നമ്മുടെ എല്ലാ സാമ്പത്തിക സഹായികളോടുമുള്ള പ്രത്യേകമായ നന്ദി ബ്ലെസ്സിങ് ടുഡേയുടെ പേരിൽ ഞാൻ അറിയിക്കുകയാണ്. കർത്താവ് ഈ വരുന്ന ദിവസങ്ങളിൽ അമർത്തി കുലുക്കി കവിയുന്ന, അതാണ് ബൈബിൾ പറയുന്നത്, വലിയ ഒരു അളവ്, നല്ല ഒരളവ് സാമ്പത്തിക മേഖലയിൽ തന്നെ ദൈവം നിങ്ങൾക്ക് നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, മാനിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ബ്ലെസ്സിംഗ് ഫെസ്റ്റിവൽ നോർത്ത് പറവൂർ മാർച്ച് 3 വെള്ളി. സമയം രാവിലെ 10 മുതൽ 1 മണി വരെ. വ്യാപാര ഭവൻ, ചേന്നമംഗലം ജംഗ്ഷൻ, നോർത്ത് പറവൂർ. ബ്ലെസ്സിംഗ് ഫെസ്റ്റിവൽ പുനലൂർ മാർച്ച് 4 ശനി. സമയം രാവിലെ 10 മുതൽ 1 മണി വരെ. എബനേസർ ഓഡിറ്റോറിയം, പൈനാപ്പിൾ ജംഗ്ഷൻ, പുനലൂർ. യേശുവിന്റെ കാൽപാദം പതിഞ്ഞ മണ്ണിലൂടെ നടക്കുവാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? യേശു അത്ഭുതങ്ങൾ പ്രവർത്തിച്ച സ്ഥലങ്ങൾ കാണുവാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? എങ്കിൽ നിങ്ങൾക്കായി ഇതാ ബ്ലെസ്സിംഗ് ടുഡേ ഒരുക്കുന്നു ഒരു സുവർണാവസരം. ബ്ലെസ്സിംഗ് ടുഡേ ഹോളി ലാൻഡ് ടൂർ 2017. ഈജിപ്ത്, ഇസ്രായേൽ, പാലസ്തീൻ, ജോർദാൻ എന്നീ 4 രാജ്യങ്ങളിൽ ബ്രദർ ഡാമിയനോടും സിസ്റ്റർ ക്ഷമ ഡാമിയനോടുമൊപ്പം ഒരു ബൈബിൾ പഠന യാത്ര. എല്ലാ സുപ്രധാന സ്ഥലങ്ങളിൽ വച്ചും ബൈബിൾ ക്ലാസുകളും സംഗീതാരാധനയും. ബ്രദർ ഡാമിയനോടും കുടുംബത്തോടുമൊപ്പം വ്യക്തിപരമായ പ്രാർത്ഥനയ്ക്കുള്ള അവസരം. 2017 മെയ് 8 മുതൽ 17 വരെ. നിങ്ങളുടെ സീറ്റുകൾ ബുക്ക് ചെയ്യാൻ ഇപ്പോൾ തന്നെ വിളിക്കൂ 0484 422 101. What is the difference? Elijah heard the sound of natural rains. എന്താണ് ഇതിന്റെ വ്യത്യാസം എന്നത്? ഏലിയാവ് ഒരു സ്വാഭാവിക മഴയുടെ മുഴക്കമാണ് കേട്ടത്. But these 120 people, they heard the sound of spiritual rains. എന്നാൽ ഈ 120 പേർ കേട്ടത് ഒരു ആത്മീകമായ മഴയുടെ ശബ്ദമായിരുന്നു. Hallelujah. Hallelujah. Today I prophesy a sound is coming to your life. ഞാൻ ഇന്ന് നിങ്ങളെ നോക്കി പ്രവചിക്കുന്നു, ഇതാ ഒരു ശബ്ദം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. If you can open your ears, you can hear the sound. നിങ്ങളുടെ കാതുകൾ തുറക്കാമെങ്കിൽ നിങ്ങൾക്ക് ആ ശബ്ദം കേൾക്കാം. Showers of blessings are going to come on you. അനുഗ്രഹത്തിന്റെ മഴകൾ നിങ്ങളുടെ മേൽ കടന്നു വരാൻ പോവുകയാണ്. Sound waves can travel 768 miles per hour in ideal condition. ശബ്ദ തരംഗങ്ങൾ മണിക്കൂറിൽ 768 കിലോമീറ്റർ മൈൽ വേഗത്തിൽ സഞ്ചരിക്കുന്നു. See, it will vary according to the medium. അതിന്റെ മാധ്യമം അനുസരിച്ച് അതിന് വ്യത്യാസങ്ങളുണ്ട്. I'm speaking about the ideal conditions. ഞാൻ സാധാരണ സ്വാഭാവികമായ സാഹചര്യമാണ് പറയുന്നത്. What I'm പറയുന്നത്. trying to say is that sound waves can reach you very quickly.
ഞാൻ പറഞ്ഞത് ഇപ്രകാരമാണ്, ശബ്ദ തരംഗങ്ങൾക്ക് വേഗത്തിൽ നിങ്ങളുടെ അടുക്കലെത്താൻ കഴിയും. Elijah said, I hear a sound. ഏലിയാവ് പറഞ്ഞു, ഞാനൊരു ശബ്ദം കേൾക്കുന്നു. And then he started running in front of his chariot. അതിനുശേഷം ആഹാബിന്റെ രഥത്തിന് മുൻപായി അവൻ ഓടുവാൻ തുടങ്ങി. And suddenly there started the downpour. ഇതാ പെട്ടെന്ന് ഒരു മഴ പെയ്യുവാനിടയായി. Now the Holy Spirit started moving from the day of Pentecost. പരിശുദ്ധാത്മ പെന്തക്കോസ്ത് ദിവസം മുതൽ പ്രവർത്തിക്കാൻ തുടങ്ങി. I'll go quickly, you can write down. ഞാൻ വേഗത്തിൽ പറയാം, നിങ്ങൾക്ക് എഴുതിയിടാം. When you read Acts chapter 2 verse number 5, നിങ്ങൾ അപ്പോസ്തലപ്രവൃത്തി 2:5 വായിക്കുമ്പോൾ, this wind started blowing in Jerusalem. ഈ കാറ്റ് യെരുശലേമിൽ വീശുവാൻ തുടങ്ങി. Hallelujah. ഹല്ലേലൂയ. And that day there were staying in Jerusalem God-fearing Jews from every nation under heaven. അന്ന് യഹൂദന്മാരായ ഭക്തന്മാരായ ആളുകൾ ആകാശത്തിന് കീഴിലുള്ള സകല ജാതികളിൽ നിന്നും യെരുശലേമിൽ നിന്ന് വന്ന് പാർക്കുന്ന യഹൂദന്മാരായ ഭക്തിയുള്ള പുരുഷന്മാരുണ്ടായിരുന്നു. That was the day of Pentecost. അത് പെന്തക്കോസ്ത് ദിവസമായിരുന്നു. So they had come for festival. അവർ ഇതാ ഈ ഉത്സവത്തിന് കടന്നു വന്നിരിക്കുകയാണ്. From all over the world, all the Jews had gathered in Jerusalem. മുഴു ലോകത്തു നിന്നും എല്ലായിടത്തുമുള്ള യഹൂദന്മാർ ഇതാ ഒരു സ്ഥലത്ത് കൂടി വന്നിരിക്കുന്നു, യെരുശലേമിൽ. There was a time they heard the sound. ആ സമയത്തായിരുന്നു അവർ ഒരു ശബ്ദം കേട്ടത്. And there came the wind. ഇതാ ഒരു കാറ്റ് വീശുന്നു. And there came the rain of the Holy Spirit. പരിശുദ്ധാത്മാവിന്റെ മഴ പെയ്യുന്നു. Now the sound and wind and rain started pouring down upon all the Jewish people from all over the world. ഈ ലോകത്തു നിന്ന് വന്ന എല്ലാ യഹൂദന്മാരുടെ മേലേക്കും ഈ അനുഗ്രഹത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ മഴ പെയ്യാൻ തുടങ്ങി. Hallelujah. ഹല്ലേലൂയ. They were all drenched in the Holy Spirit. അവർ പരിശുദ്ധാത്മാവിൽ മത്തരായി മാറി. And they were all baptized in the Holy Spirit. അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ സ്നാനപ്പെടുവാനിടയായി. They started speaking in tongues. അവർ അന്യഭാഷകളിൽ സംസാരിച്ചു. As I'm speaking these words, the Holy Spirit is moving everywhere. ഞാൻ ഈ വാക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് എല്ലായിടത്തും പ്രവർത്തിക്കുകയാണ്. Hallelujah. ഹല്ലേലൂയ. If you are the right candidate, you can receive the Holy Spirit. നിങ്ങൾ അതിന് യോഗ്യരായ വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാം. Who is eligible for that? ആരാണ് അതിന് യോഗ്യരായ If വ്യക്തി? you have flesh, you can receive. നിങ്ങൾക്കൊരു ശരീരമുണ്ടെങ്കിൽ നിങ്ങൾക്ക് If you പരിശുദ്ധാത്മാവിനെ have സ്വീകരിക്കാം. faith, you can receive the Holy Spirit. നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവിനെ If you സ്വീകരിക്കാം. have thirst, you can receive the Holy Spirit. നിങ്ങൾക്ക് ദാഹമുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാം. So on the day of Pentecost, day 1, the Holy Spirit came upon Jewish people from all over the world. പെന്തക്കോസ്ത് ദിവസം ആ ഒന്നാം ദിവസം തന്നെ ഇതാ പരിശുദ്ധാത്മാവ് സകല യഹൂദന്മാരുടെ മേലും അവിടെ കൂടി വന്നവരുടെ മേൽ വന്നു. Acts chapter 8 and verse number 8. അപ്പോസ്തലപ്രവൃത്തികൾ 8:8. The wind and the sound and the rain started moving to Samaria. ഇതാ ഈ കാറ്റും ഈ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങളും ഇതാ ശമര്യയിലേക്ക് ചെല്ലുന്നത് കാണാം. Hallelujah. ഹല്ലേലൂയ. The Holy Spirit started moving in another city called Samaria, from Jerusalem to Samaria. ഇതാ യെരുശലേമിൽ നിന്നും ശമര്യയിലേക്ക് മറ്റൊരു പട്ടണത്തിലേക്ക് പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുകയാണ്. And the Holy Spirit has written, so there was great joy in that city. പരിശുദ്ധാത്മാവ് എഴുതി വെച്ചിരിക്കുകയാണ്, ആ പട്ടണത്തിൽ വലിയ സന്തോഷമുണ്ടായി. Wherever the Holy Spirit comes, there will be great joy. എവിടെ പരിശുദ്ധാത്മാവ് വന്നോ അവിടെ വലിയ സന്തോഷമുണ്ടായിരിക്കും. When the Holy Spirit reaches your life, you will have great joy. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് വലിയ സന്തോഷമുണ്ടാകും. If the Holy Spirit is coming to your home, there will be great joy in the family. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ കുടുംബത്തിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ വീടിനകത്ത് വലിയ സന്തോഷമുണ്ടാകും. When the Holy Spirit came upon the entire city of Samaria, there was great joy in that city. പരിശുദ്ധാത്മാവ് ശമരിയ പട്ടണത്തിന്റെ മേൽ മുഴുവനായി കടന്നു വന്നപ്പോൾ ആ പട്ടണത്തിൽ വലിയൊരു സന്തോഷമുണ്ടായി. Shout hallelujah to the Lord. ഹല്ലേലൂയ. Acts chapter 13 verse number 44. അപ്പോസ്തലപ്രവൃത്തികൾ 13:44. The sound and the wind and the rain, they are reaching another city called Antioch. ഇവിടെ ഇതാ ആ കാറ്റും മഴയും മറ്റൊരു പട്ടണത്തിലേക്ക് വരുന്നത് കാണാൻ സാധിക്കും. Acts chapter 13 verse number 44 says, on the next Sabbath, almost the whole city gathered to hear the word of the Lord. പിന്നത്തെ ശബത്ത് ദിവസം പട്ടണവാസികൾ ഏതാണ്ട് എല്ലാവരും തന്നെ കർത്താവിന്റെ വചനം കേൾപ്പാൻ വന്നുകൂടി. Hallelujah. ഹല്ലേലൂയ. So it started raining in Jerusalem. ഇതാ യെരുശലേമിൽ ആരംഭിച്ചു. Then it started raining in Samaria. ഇതാ ആ മഴ ശമര്യയിൽ പിന്നീട് പെയ്തു. Then it started raining in Antioch. ഇതാ അന്ത്യോക്യയിൽ ആ മഴ പെയ്യുന്നു. Then Acts chapter 16 verse number 20. അപ്പോസ്തലപ്രവൃത്തികൾ 16:20. The wind started blowing and the rain started pouring down in Philippi. ഇതാ ആ കാറ്റ് വീശുവാൻ മഴ പെയ്യുവാൻ ഫിലിപ്പി എന്ന പട്ടണത്തിലേക്ക് ഇടയായി. Hallelujah. ഹല്ലേലൂയ. It reached Europe now. ഇതിപ്പോൾ ഇതാ യൂറോപ്പിലെത്തിയിരിക്കുകയാണ്. Hallelujah. ഹല്ലേലൂയ. Now Acts chapter 17 and verse number 6. അപ്പോസ്തലപ്രവൃത്തികൾ 17:6.
the wind started blowing, the sound accompanied, and the rain started pouring down in Thessalonica. ഇതാ തെസ്സലോനിക്കയിൽ ആ കാറ്റ് വീശുവാൻ തുടങ്ങി, ആ മഴ പെയ്യുവാൻ തുടങ്ങി, പരിശുദ്ധാത്മാവിന്റെ പകർച്ചയുണ്ടായി. The wind of the Holy Spirit is visiting every city. ഇതാ പരിശുദ്ധാത്മാവിന്റെ കാറ്റ് എല്ലാ പട്ടണങ്ങളെയും സന്ദർശിക്കുകയാണ്. It started from Jerusalem. ഇത് യെരുശലേമിൽ നിന്ന് ആരംഭിച്ചതാണ്. Now Acts chapter 19 verse number 29. അപ്പോസ്തലപ്രവൃത്തികൾ 19:29 They are reaching Ephesus right now. ഇതാ അവർ എഫെസോസിൽ എത്തുകയാണ്. Hallelujah. Everybody say Ephesus. പറഞ്ഞാലും എഫെസോസ്. So the wind is touching every city. ഇതാ ഈ കാറ്റ് എല്ലാ പട്ടണങ്ങളെയും തൊടുകയാണ്. When we read Acts chapter 13 verse number 4, the wind is touching Cyprus. നമ്മൾ അപ്പോസ്തലപ്രവൃത്തികൾ 13:4 വായിക്കുമ്പോൾ കുപ്രോസ് എന്ന് പറയുന്ന സ്ഥലത്ത് കാറ്റ് വീശുന്നത് കാണാം. Acts chapter 14 verse number 1, it is reaching Iconium. അപ്പോസ്തലപ്രവൃത്തികൾ 14-1 വചനത്തിൽ ഇക്കോന്യാവിയിൽ ഈ കാറ്റ് വീശുന്നത് കാണാം. And Acts chapter 14 verse number 8, it is reaching Lystra and Derbe. അപ്പോസ്തലപ്രവൃത്തികൾ 14:8 ലുസ്ത്രയിലും ദെർബയിലും ഈ കാറ്റ് വീശുന്നത് കാണാൻ സാധിക്കും. Acts chapter 17 verse number 10, the wind is reaching Berea. അപ്പോസ്തലപ്രവൃത്തികൾ 17:10 ബെരോവ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ കാറ്റ് വീശുന്നു. Acts 18 verse number 1, Corinth. അപ്പോസ്തലപ്രവൃത്തി 18:1 കൊരിന്ത് പട്ടണത്തിൽ. Acts chapter 20 verse number 1, they are reaching Macedonia and Greece. അപ്പോസ്തലപ്രവൃത്തികൾ 20:1 മക്കദോന്യയിലും ഗ്രീസിലും എത്തുകയാണ്. Acts chapter 23 verse number 23, it is reaching Caesarea. അപ്പോസ്തലപ്രവൃത്തികൾ 23:23 കൈസരിയയിൽ എത്തുന്നു. And Acts chapter 27 verse number 1, they are reaching Rome. അപ്പോസ്തലപ്രവൃത്തികൾ 27:1 റോമ പട്ടണത്തിൽ. Hallelujah. ഹല്ലേലൂയ. So like that, the wind was always moving, the rain was moving. അതുപോലെ ഈ കാറ്റ് വീശിക്കൊണ്ടേയിരുന്നു, മഴ പെയ്തുകൊണ്ടേയിരുന്നു. Hallelujah. ഹല്ലേലൂയ. ബ്ലെസ്സിംഗ് ടുഡേ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അനുഗ്രഹമായി തീർന്നിട്ടുണ്ട് എന്ന് ഞങ്ങൾക്ക് നല്ല നിശ്ചയമുണ്ട്. ഒരുപക്ഷെ ഒരു രോഗസൗഖ്യമായിട്ടോ വിടുതലായിട്ടോ അനുഗ്രഹമായിട്ടോ സമാധാനമായിട്ടോ പ്രത്യാശയായിട്ടോ ഒക്കെ ആയിരിക്കാം ബ്ലെസ്സിംഗ് ടുഡേ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങളുടെ ജീവിതത്തിൽ നിശ്ചയമായും അങ്ങനെ ഒരു മാറ്റം നടന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതിനകത്തുള്ള സന്ദേശങ്ങൾ നിങ്ങളെ സന്തോഷിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ബ്ലെസ്സിംഗ് ടുഡേക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ഒരവസരം ഞങ്ങൾ നിങ്ങൾക്ക് നൽകുകയാണ്. എങ്ങനെയൊക്കെയാണ് പ്രവർത്തിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഒരുപക്ഷെ സംശയങ്ങൾ കാണും. ഏത് രീതിയിലാണ് പ്രവർത്തിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് വളരെ വാസ്റ്റായിട്ടുള്ള ചില ഐഡിയകൾ, ചില കാര്യങ്ങളൊക്കെ ഞങ്ങൾ അതിനുവേണ്ടി ക്രമീകരിച്ചിട്ടുണ്ട്. ബ്ലെസ്സിംഗ് ടുഡേക്ക് വേണ്ടി പ്രവർത്തിക്കാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ, അതിനുവേണ്ടി ചില കാര്യങ്ങൾ മറ്റുള്ളവർക്ക് നടുവിൽ ചെയ്യുവാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ചെയ്യേണ്ട ഒരൊറ്റ കാര്യം ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് 0484422133 എന്ന് പറയുന്ന നമ്പറിലേക്ക് ഒരു മിസ്ഡ് കോൾ അയയ്ക്കുക. ഞങ്ങളുടെ ശുശ്രൂഷകർ നിങ്ങളെ തിരിച്ചു വിളിക്കും. ഏത് മേഖലയിലാണ് നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കുന്നത് എന്നുള്ളത് ദയവായി അവരെ അറിയിക്കുക. ആ മേഖലയിൽ നമുക്ക് ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കാൻ സാധിക്കും. ഒരുപക്ഷെ നിങ്ങളെ ഞങ്ങൾ നേരിട്ട് കാണുന്നില്ലെങ്കിൽ കൂടെയും ഒരു കാര്യം എനിക്ക് ഉറപ്പുണ്ട്, ദൈവരാജ്യത്തിന് വേണ്ടി, യേശുവിന് വേണ്ടി ഒരുമിച്ച് നിന്ന് നാം പ്രവർത്തിക്കുമ്പോൾ പുഴുവും തുരുമ്പും കെടുത്തിക്കളയാത്ത, അല്ലെങ്കിൽ ഒരിക്കലും നശിപ്പിച്ച് കളയാത്ത സ്വർഗരാജ്യത്തിൽ ഒരു വലിയ നിക്ഷേപവും പ്രതിഫലവും കർത്താവ് നിങ്ങൾക്ക് നൽകും. And always remember one thing, when we study the move of the Holy Spirit, the move of the wind and the rain of the Holy Spirit, we can always see there is a strange phenomenon. It was always moving westward. നാം പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളെ എപ്പോഴും നമ്മൾ പഠിക്കുമ്പോൾ, പരിശുദ്ധാത്മാവിൻ്റെ മഴയിൻ്റെയും കാറ്റിൻ്റെയും ഗതിയെ നമ്മൾ നോക്കുമ്പോൾ it was moving westward, പടിഞ്ഞാറോട്ടാണ് എപ്പോഴും നമ്മൾ കാണാറുള്ളത്. From Jerusalem it started moving to the western side. ഇതാ യെരുശലേമിൽ നിന്നും പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഈ കാറ്റ് വീശുവാനിടയായി. Take the globe, it was always moving to the western side. നിങ്ങൾ ഗ്ലോബ് എടുക്കുക, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ ഇതാ പടിഞ്ഞാറ് ഭാഗത്തേക്ക് അത് വീശി തുടങ്ങുന്നത് കാണാം. Throughout the 2000 years of church history, it was moving to westward. 2000 വർഷത്തെ സഭാ ചരിത്രത്തിൽ എപ്പോഴും നാം കാണുന്നു, എപ്പോഴും പടിഞ്ഞാറേക്ക് ആരംഭിച്ച് പടിഞ്ഞാറേക്ക് അതിന്റെ പ്രവർത്തനങ്ങൾ വ്യാപിക്കുന്നത് കാണാം. Shout hallelujah. ഹല്ലേലൂയ. It reached America. അമേരിക്കയിലെത്തി. Then it crossed all other places and reached China. അതെല്ലാ പ്രദേശങ്ങളും അടിച്ചുകൊണ്ട് ഇതാ ചൈനയിലെത്തുന്നു. And China experienced a great revival. അങ്ങനെ ചൈന വലിയൊരു ഉണർവിന് സാക്ഷിയായിട്ട് മാറി. For so many decades they had a godless China. വളരെ പതിറ്റാണ്ടുകൾ ദൈവമില്ലാത്ത ഒരു ചൈനയായിരുന്നു ഉണ്ടായിരുന്നത്. But God decided one thing. എന്നാൽ ദൈവം ഒരു കാര്യം തീരുമാനിച്ചു. I am going to send my rain upon China. ഞാൻ എൻ്റെ മഴയെ ചൈനയുടെ മേൽ വർഷിപ്പിക്കാൻ പോവുകയാണ്. China started experiencing a great revival. ചൈനയിൽ വലിയ ഉണർവ് പൊട്ടിപ്പുറപ്പെടാൻ ആരംഭിച്ചു. Hallelujah. ഹല്ലേലൂയ.
And lot of house churches started growing. നിരവധി ഭവന കൂട്ടായ്മകൾ The ആരംഭിക്കുവാനിടയായി. government could not control it. ഗവൺമെന്റിന് അത് നിയന്ത്രിക്കുവാൻ കഴിഞ്ഞില്ല. Nobody could control it. ആർക്കും അതിനെ പിടിച്ചു കെട്ടുവാൻ കഴിഞ്ഞില്ല. If you see if you study the direction, നമ്മൾ അതിന്റെ ദിശ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ, after China, which is the country? ചൈന കഴിഞ്ഞാൽ പടിഞ്ഞാറോട്ട് വരുമ്പോൾ ഏത് രാജ്യമാണ്? It is our nation, India. അത് നമ്മുടെ രാജ്യം ഇന്ത്യയാണ്. I'm here to announce that it is the time of India today. ഞാൻ പറയട്ടെ, പ്രഖ്യാപിക്കട്ടെ, ഇത് ഇന്ത്യക്കുള്ള അവസരമാണ്. Hallelujah. ഹല്ലേലൂയ. The wind and the rain has reached India today. ഇപ്പോൾ പരിശുദ്ധാത്മാവിന്റെ കാറ്റും മഴയും ഇന്ത്യയിലെത്തിയിരിക്കുകയാണ്. Every nook and corner, the Holy Spirit is moving in India. ഇന്ത്യയുടെ ഓരോ മുക്കിലും മൂലയിലും പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. Hallelujah. ഹല്ലേലൂയ. And we can boldly say, now the wind and the rain has reached Cochin. ഇപ്പോൾ നമുക്ക് ധൈര്യസമേതം പറയാൻ കഴിയും, കൊച്ചിയിൽ പരിശുദ്ധാത്മാവിന്റെ കാറ്റും മഴയും എത്തിയിരിക്കുന്നു. And in Trivandrum, ട്രിവാൻഡ്രത്ത്, പത്തനംതിട്ട, Kottayam, തൃശൂർ, മലപ്പുറം, കാസർഗോഡ്, all the cities, എല്ലാ പട്ടണങ്ങളും, and all over India, ഇന്ത്യ മുഴുവൻ the Holy Spirit is moving. പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനമുണ്ട്. Put your hands like this. നിങ്ങളുടെ കൈ ഇതുപോലെ നിങ്ങൾ വയ്ക്കുക. And everybody say, I hear a sound. പറയുക, ഞാനൊരു ശബ്ദം കേൾക്കുന്നു. ഉറക്കെ പറ കുഞ്ഞുങ്ങളെ, ഞാനൊരു ശബ്ദം കേൾക്കുന്നുണ്ട്. ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്. അടുത്ത ആളോട് പറ, ഞാനൊരു ശബ്ദം കേൾക്കുന്നുണ്ട്. എന്തിൻ്റെ ശബ്ദമാണ്? ഒരു വലിയ മഴയുടെ മുഴക്കം. പറഞ്ഞേ, ശബ്ദത്തിൽ പറ, ഒരു വലിയ മഴയുടെ മുഴക്കം ഞാൻ കേൾക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു പേമാരിയുടെ മുഴക്കം നിങ്ങൾ ആരും കേട്ടില്ലെങ്കിൽ ഞാൻ കേൾക്കുന്നുണ്ട്. പറ, ഒരു വലിയ മഴയുടെ മുഴക്കം ഞാൻ കേൾക്കുന്നുണ്ട്. Hallelujah. Abundance of rain the Lord is going to send over you. നിങ്ങളുടെ മേൽ സമൃദ്ധമായ മഴ കർത്താവ് പെയ്യിക്കാൻ പോവുകയാണ്. Upon your children, നിങ്ങളുടെ മക്കളുടെ മേൽ, upon your generations. നിങ്ങളുടെ തലമുറകളുടെ മേൽ. Shout hallelujah to the Lord. കർത്താവിന് ഒരു വലിയ ഹല്ലേലൂയ. Hallelujah. Hallelujah. So after India what? ഇന്ത്യക്ക് ശേഷം അടുത്തത്, Then comes the Middle East. ഇതാ മധ്യപൂർവേഷ്യ, മിഡിൽ ഈസ്റ്റ് വരുന്നു. And Jerusalem is in the Middle East. യെരുശലേം ഇതാ മിഡിൽ ഈസ്റ്റിലാണ്. So the wind and the rain will reach back in Jerusalem. ഇതാ കാറ്റും പരിശുദ്ധാത്മാവിന്റെ മഴയും ഇതാ യെരുശലേമിലേക്ക് മടങ്ങി വരികയാണ്. So this is widely known as Back to Jerusalem movement. ഇതിനെ പൊതുവിൽ അറിയപ്പെടുന്നത് Back to യെരുശലേമിലേക്ക് മടങ്ങി വരുന്ന അവസ്ഥ. Hallelujah. It started from Jerusalem. യെരുശലേമിൽ നിന്ന് ആരംഭിച്ചു. And the revival wind and the rain is moving always westward and it will reach back in Jerusalem itself. ഉണർവിന്റെ പരിശുദ്ധാത്മാവിന്റെ കാറ്റിന്റെ ഗതി അത് പടിഞ്ഞാറ് ഭാഗങ്ങളിലെ സന്ദർശിച്ച് ഇത് വീണ്ടും യെരുശലേമിലേക്ക് മടങ്ങി വരുന്നു. And when the bride of Christ is ready, he will come again. ക്രിസ്തുവിന്റെ മണവാട്ടി തയ്യാറായി കഴിയുമ്പോൾ അവൻ വീണ്ടും കടന്നു വരും. Hallelujah. ഹല്ലേലൂയ. ജീവിതത്തിൽ ചെയ്ത അത്ഭുതം എന്ന് പറയുന്നത്, കഴിഞ്ഞ 2014 മാവേലിക്കരയിൽ ബ്ലെസ്സിങ് ഫെസ്റ്റിവലിൽ ഇവർ പങ്കെടുക്കുവാനിടയായി തീർന്നു. അന്ന് ഇവിടെ വന്നപ്പോൾ ഇവർക്ക് 2 പ്രാർത്ഥനാ വിഷയങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇവർ വിവാഹം കഴിഞ്ഞിട്ട് 3 വർഷത്തോളമായി ഒരു കുഞ്ഞ് അവർക്കുണ്ടായിരുന്നില്ല. ഡോക്ടർമാരുടെ അടുക്കൽ ചെന്ന് ഒത്തിരി ചികിത്സകൾ അവർ ചെയ്തു. ചികിത്സ നടത്തി കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടർ ഒത്തിരി മരുന്നുകളൊക്കെ കൊടുത്തു, ട്രീറ്റ്മെൻറ്റുകൾ നടത്തി. അവസാനം ഡോക്ടർ പറഞ്ഞു കുട്ടികൾ ഉണ്ടാകാനുള്ള സാധ്യതയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇവർ എന്താണ് അവിടെ കുഴപ്പമായിട്ട് ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നത്? എന്തെങ്കിലും ഹോർമോണിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു? സാധ്യതയില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ മാവേലിക്കര ബ്ലെസ്സിങ് ഫെസ്റ്റിവലിൽ വന്ന് പ്രാർത്ഥിച്ചത്. അതേസമയം മറ്റൊരു പ്രാർത്ഥന വിഷയം കൂടെ ഇവർക്കുണ്ടായിരുന്നു. ഈ സഹോദരൻ പോലീസിൻ്റെ ടെസ്റ്റ് എഴുതിയിട്ട് അതിൻ്റെ ലിസ്റ്റിൽ പുള്ളിയുടെ പേര് വന്നിട്ടില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ അവിടെ വന്ന് മാവേലിക്കര ബ്ലെസ്സിങ് ഫെസ്റ്റിവൽ വന്ന് ഈ 2 വിഷയങ്ങൾക്കും വേണ്ടിയും അവർ പ്രാർത്ഥിച്ചു, പ്രാർത്ഥന എഴുതി വെച്ചു. ദൈവം ചെയ്ത അത്ഭുതം എന്ന് പറയുന്നത്, അതിനുശേഷം ഒരു 6 മാസത്തിന് ശേഷം ദൈവം ചെയ്ത കൊടുത്ത അത്ഭുതം എന്ന് പറഞ്ഞാൽ ഈ സഹോദരി പ്രഗ്നൻ്റ് ആയി എന്ന് ഒരു ടെസ്റ്റ് നടത്തിയപ്പോൾ മനസ്സിലാക്കുവാനിടയായിത്തീർന്നു 6 മാസത്തിന് ശേഷം. പക്ഷേ മറ്റൊരു അത്ഭുതം എന്ന് പറഞ്ഞാൽ അതേ ദിവസം തന്നെ
പോലീസിൻ്റെ ആ ടെസ്റ്റ് എഴുതിയ അതിൻ്റെ അപ്പോയിൻമെൻറ്റ് ലെറ്റർ ഇദ്ദേഹത്തിന് ഒരേ ദിവസം തന്നെ 2 അത്ഭുതങ്ങൾ ദൈവം ഇവർക്ക് കൊടുത്തു. ഇപ്പോൾ അനുഗ്രഹിക്കപ്പെട്ട ആ കുഞ്ഞുമായിട്ട് ഇന്ന് അദ്ദേഹം പോലീസ് സർവീസിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. 2 അത്ഭുതങ്ങളുമായിട്ടാണ് ഇവരിവിടെ നിൽക്കുന്നത്. നല്ലൊരു കയ്യടി കൂടെ കർത്താവിന് കൊടുക്കാമോ? കർത്താവ് അനുഗ്രഹം കൊടുത്തപ്പം ഒരു ദിവസം അത് 2 കാര്യങ്ങളും സംഭവിച്ചു എന്ന് പറയുന്നത് ഒരു വലിയൊരാൾ. ഞാൻ നിൽക്കുന്നത് ഒരു പോലീസുകാരൻ്റെ അടുത്താട്ടോ, ആ ഒരു അഭിമാനം കൂടിയുണ്ട്. കർത്താവ് ആ ഒരു ജോലിയുടെ കാര്യം കൂടെ കൊടുത്തു. യേശുവിൻ്റെ അടുക്കൽ വന്നാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വേണ്ട എല്ലാ അത്ഭുതങ്ങളും ദൈവപ്രവൃത്തികളും എല്ലാം പിതാവാം ദൈവം വെച്ചിരിക്കുന്നത് യേശു എന്ന നാമത്തിൻ്റെ ഉള്ളിലാണ്. നമ്മൾ യേശുവേ എന്ന് വിളിക്കുമ്പോൾ ആ നാമത്തിൻ്റെ ഉള്ളിൽ നിന്ന് നിനക്ക് വേണ്ട അത്ഭുതങ്ങൾ റിലീസ് ചെയ്യപ്പെടും, അല്ലെങ്കിൽ സ്വതന്ത്രമാക്കപ്പെടും. എൻ്റെ ജീവിതത്തിലേക്ക് ആ നന്മകൾ പ്രാപിക്കാനായിട്ട് കഴിയും. എല്ലാവരും ഇവർ നേരെ ഒന്ന് കൈകൾ നീട്ടിക്കൊണ്ടെന്ന് പ്രാർത്ഥിച്ചു. കർത്താവെ, ഞങ്ങൾ ഇവർ 2 പേരെയും അനുഗ്രഹിക്കുന്നു. കുഞ്ഞിനെ ഞങ്ങൾ കർത്താവെ അവിടുത്തെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവെ, കർത്താവ് കൊടുത്ത കുഞ്ഞായതുകൊണ്ട് ആ കുഞ്ഞേറ്റവും അനുഗ്രഹം നിറഞ്ഞ് ഐശ്വര്യം നിറഞ്ഞ് നല്ല രീതിയിൽ പഠിക്കുന്ന ദൈവ ഭയമുള്ളൊരു കുഞ്ഞായി തീരട്ടെ. ഞങ്ങൾ ആ കുഞ്ഞിനെ അനുഗ്രഹിക്കുന്നു കർത്താവെ. എന്നാൽ ഇതല്ല കർത്താവെ, ഇനിയും ഇവർക്ക് കുഞ്ഞുണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വൈദ്യശാസ്ത്രം കുഞ്ഞുങ്ങൾ ഉണ്ടാകാനുള്ള തടസ്സങ്ങൾ ഇവരെ അറിയിച്ചപ്പോൾ കർത്താവെ, മക്കൾ ദൈവത്തിൻ്റെ ദാനമെന്ന വചനം കർത്താവെ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇവരുടെ ജീവിതത്തിൽ കർത്താവ് ഇവരുടെ ഉദരത്തെ കർത്താവ് തുറന്നല്ലോ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധന്മാവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഇവരെ അനുഗ്രഹിക്കുന്നു കർത്താവെ. ഇവിടെ ജോലിയിലും കർത്താവ് ഒരു കുടുംബജീവിതവും ഏറ്റവും അനുഗ്രഹിക്കപ്പെടട്ടെ, യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ബ്ലെസ്സിംഗ് ഫെസ്റ്റിവൽ നോർത്ത് പറവൂർ മാർച്ച് 3 വെള്ളി. സമയം രാവിലെ 10 മുതൽ 1 മണി വരെ. വ്യാപാര ഭവൻ, ചേന്നമംഗലം ജംഗ്ഷൻ, നോർത്ത് പറവൂർ. ബ്ലെസ്സിംഗ് ഫെസ്റ്റിവൽ പുനലൂർ മാർച്ച് 4 ശനി. സമയം രാവിലെ 10 മുതൽ 1 മണി വരെ. എബനേസർ ഓഡിറ്റോറിയം, പൈനാപ്പിൾ ജംഗ്ഷൻ, പുനലൂർ. ഇനി നമ്മൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാനായിട്ട് പോകുകയാണ്. പ്രാർത്ഥിക്കുമ്പോൾ എനിക്കൊരു കാര്യം ഉറപ്പാണ്, നാം പ്രാർത്ഥിക്കുന്നത് ഒരു മനുഷ്യൻ്റെ മുൻപിലല്ല. ബൈബിൾ പറയുന്നതനുസരിച്ച് സർവശക്തനായ ദൈവത്തിൻ്റെ മുൻപാകെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഒരു സാധാരണ പറയുന്നത് ദാസന്മാരുടെ കണ്ണ് എപ്പോഴും യജമാനൻ്റെ കയ്യിലേക്കായിരിക്കും, ദാസിമാരുടെ കണ്ണ് യജമാനത്തിയുടെ കയ്യിലേക്കായിരിക്കും. കാരണം അവിടെ നിന്നാണ് അവർക്ക് എന്തെങ്കിലും സഹായം വരുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് നാം പ്രാർത്ഥിക്കുമ്പോൾ ഒരു മനുഷ്യൻ്റെയും കണ്ണുകളിലേക്കല്ല നോക്കി പ്രാർത്ഥിക്കുന്നത്, മറിച്ച് ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ നമ്മുടെ സഹായം വരുന്ന ആ സ്വർഗീയ പർവ്വതത്തിലേക്ക് നോക്കിയാണ് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നത്. ഇപ്പോൾ ചേർന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിയാലും. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. രോഗികളായിട്ടുള്ള വ്യക്തികളുണ്ട് കർത്താവെ, നിനക്കവരെ സൗഖ്യമാക്കാൻ കഴിയും കർത്താവെ. നീ ഭൂമിയിലായിരുന്ന സമയത്ത് പാലസ്തീൻ തെരുവിലൂടെ നടന്നപ്പോൾ അവിടെ കണ്ട സകല രോഗികളെയും അങ്ങ് സൗഖ്യമാക്കി. അങ്ങയുടെ അടുക്കൽ വന്ന ആരെയും അങ്ങ് സൗഖ്യമില്ലാതെ തിരിച്ചയച്ചില്ല. ഇപ്പോൾ വിശ്വസിക്കുന്ന കർത്താവെ, ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ രോഗികൾ ഈ സമയത്ത് സൗഖ്യമാകട്ടെ കർത്താവെ. എല്ലാ തരത്തിലുള്ള അലർജികളും ഈ സമയത്ത് സൗഖ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സന്ധിവാതം യേശുവിൻ നാമത്തിൽ, റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ഈ സമയത്ത് അത് സൗഖ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ബ്ലഡ് വെസൽസിലുള്ള ചില പ്രശ്നങ്ങൾ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ തന്നെ സൗഖ്യമാകട്ടെ. HIV പോസിറ്റീവ് പേഷ്യൻസ് ഇപ്പോൾ സൗഖ്യമാകട്ടെ, സൗഖ്യമാകട്ടെ, സൗഖ്യമാകട്ടെ. അങ്ങയുടെ സൗഖ്യത്തിൻ്റെ കരം നീട്ടി തൊട്ട് അവരെ സുഖപ്പെടുത്തി കഴിഞ്ഞതിനായി നന്ദി പറയുന്നു കർത്താവ്. ചെവിയിൽ നിന്ന് ബ്ലഡ് വരുന്ന ചില രോഗികൾ, ചിലപ്പോൾ ചില സമയത്ത് പഴുപ്പ് വരുന്നത്, കർത്താവെ അങ്ങയുടെ സൗഖ്യത്തിൻ്റെ കരം നീട്ടി ഇപ്പോൾ സൗഖ്യമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മൂക്കിനകത്ത് ദശ വളരുന്ന ചില രോഗികൾ, അതുപോലെ ഒരു പക്ഷേ നിങ്ങൾക്ക് അഡ്നോയിഡിൻ്റെ പ്രശ്നങ്ങൾ, അഡ്നോയിഡ് ഗ്രന്ഥിയുടെ ചില പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ചില വ്യക്തികളുണ്ടെങ്കിൽ ഇപ്പോൾ യേശുവിൻ നാമത്തിൽ, ചില കുട്ടികളായിരിക്കാം, സൗഖ്യമാകട്ടെ കർത്താവെ, സൗഖ്യമാകട്ടെ. ടോൺസിലൈറ്റീസ് ഈ സമയത്ത് യേശുവിൻ്റെ രക്തം ആ ഭാഗത്തേക്ക് ഞാൻ ഒഴിക്കുന്നു കർത്താവെ. ഒരിക്കലും സംസാരിക്കാൻ പോലും ബുദ്ധിമുട്ടായിട്ട്, വെള്ളമിറക്കാൻ പോലും സാധിക്കാത്ത വിധത്തിൽ കഷ്ടപ്പെടുന്ന ചില രോഗികൾ ഈ സമയത്ത് സൗഖ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അങ്ങ് സുഖപ്പെടുത്തിയതിനായി നന്ദി പറയുന്നു. ചില മദ്യപാനികളുടെ മദ്യപാനത്തിൽ നിന്ന്, ദുശീലങ്ങളിൽ നിന്ന് കർത്താവെ പുറത്തു കൊണ്ടുവരിക. ചില ചെറുപ്പക്കാരുടെ മയക്കുമരുന്നിൽ, ആ ദുശീലത്തിൽ നിന്ന്
അവരെ പുറത്തു കൊണ്ടുവരണമേ കർത്താവെ. പഠിക്കുന്ന ചില വിദ്യാർത്ഥികൾ മയക്കുമരുന്നിൻ്റെ പിറകിലായിട്ട് പരീക്ഷ എഴുതാൻ സാധിക്കുമോ, കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുമോ എന്ന് ഭയപ്പെട്ട് ആശങ്കയിലായിരിക്കുന്ന ചില മാതാപിതാക്കളെ ഞാനിപ്പോൾ കാണുന്നുണ്ട്. കർത്താവെ, ഇപ്പോൾ അങ്ങയുടെ വിടുതലിൻ്റെ കരം ആ കുഞ്ഞുങ്ങളുടെ മേൽ അങ്ങ് വെക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. താങ്ക് യു ജീസസ്. കർത്താവെ, അങ്ങ് അനുഗ്രഹിച്ചതിനായി നന്ദി പറയുന്നു കർത്താവെ. അപ്പോൾ തന്നെ ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് കർത്താവെ ഈ ദിവസങ്ങളിൽ കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ ഓരോ കുഞ്ഞുങ്ങളുടെ മേലും വന്നു ചേരുവാനായി പ്രാർത്ഥിക്കുന്നു. കർത്താവ് പ്രവർത്തിച്ചതിനായി നന്ദി പറയുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ഈ ആഴ്ചയിൽ നടക്കുന്ന ബ്ലെസ്സിങ് ഫെസ്റ്റിവലുകളിൽ വരുവാനായിട്ട് മടിക്കരുത്. നിങ്ങളുടെ വീടിനടുത്തൊരു ബ്ലെസ്സിങ് ഫെസ്റ്റിവൽ നടക്കുന്നുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും അവിടേക്ക് കടന്നു വരുവാനായിട്ട് ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. കഴിഞ്ഞ ആഴ്ചയിലൊക്കെ ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ ഇസ്രായേൽ ഹോളി ലാൻഡ് ടൂർ പ്രോഗ്രാം മെയ് മാസം 8 മുതൽ നടക്കുന്ന പ്രോഗ്രാമിലേക്ക് താല്പര്യമുള്ള എല്ലാ പ്രിയപ്പെട്ടവരും വേഗത്തിൽ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. നാളത്തെ എപ്പിസോഡിലൂടെ നമുക്ക് വീണ്ടും കാണാം. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.